SparkPluG ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹാരിയറിന്റെ വിൽപ്പന വർദ്ധിച്ചതോടെ ഉത്സവ സീസണിന്റെ മാറ്റുകൂട്ടാനായി എസ് യു വിക്ക് ഒരു സ്പെഷ്യൽ എഡിഷൻ മോഡൽ കൂടി ടാറ്റ മോട്ടോഴ്സ് അവതരിപ്പിച്ചിരിക്കുന്നു. ഗ്രീൻ ക്യാമോ എഡിഷൻ എന്ന് വിളിക്കുന്ന പതിപ്പ് ഇതിനോടകം തന്നെ വാഹനപ്രേമികളുടെ മനസ്സിൽ ഇടം നേടിക്കഴിഞ്ഞു. ഇന്ത്യൻ ആർമിക്ക് വേണ്ടി ടാറ്റ നിർമ്മിക്കുന്ന സഫാരി സ്റ്റോമിന്റെ നിറത്തിന് സമാനമാണ് പുതിയ ടാറ്റ ഹാരിയർ ക്യാമോ എഡിഷൻ എന്നത് തന്നെയാണ് ഇതിന് കാരണം. ഈ ഗ്രീൻ കളർ ഷെയ്ഡ് ഹാരിയറിന്റെ പരുക്കൻ രൂപം വർദ്ധിപ്പിക്കുന്നുണ്ട്. ഓഫ് റോഡ് സാഹസികരെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ വാഹനം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അതിനാൽ ദി ന്യൂ കിങ് ഓഫ് ദ ജംഗിൾ എന്നാണ് ടാറ്റ പുതിയ മോഡലിനെ വിശേഷിപ്പിക്കുന്നത്. സ്റ്റാൻഡേർഡ് ഹാരിയറിലെ ക്രോം ഘടകങ്ങൾക്ക് പകരം ബ്ലാക്ക് ഔട്ട് ഘടകങ്ങൾ നൽകിയിരിക്കുന്നതാണ് ഏറെ മനോഹരമാകുന്നത്. ബ്ലാക്ക് സ്റ്റോൺ 15 അലോയ് വീലുകളാൽ ഹാരിയറിന്റെ ക്യാമോ എഡിഷന്റെ വശക്കാഴ്ചയും കൂടുതൽ ആകർഷകമാക്കുന്നു. ഡോറുകൾ, ഹുഡ്, റൂഫ് എന്നിവയിലെ പ്രത്യേക ക്യാമോ ഡെക്കേലുകൾ, ബോണറ്റിലെ ഹാരിയർ ലെറ്ററിംഗ്, ക്യാമോ ബാഡ്ജിംഗ് എന്നിവയാണ് എക്സ്റ്റീരിയറിലെ പ്രധാന മാറ്റങ്ങൾ. എക്സ്റ്റീരിയറിനോട് ചേർന്ന് നിൽക്കുന്ന രീതിയിൽ തന്നെ ഇന്റീരിയറും ടാറ്റ മോട്ടോഴ്സ് പരിഷ്കരണം നടത്തിയിട്ടുണ്ട്. സ്റ്റാൻഡേർഡ് ഹാരിയറിലെ ബ്രൗൺ അപ്പോൾസ്റ്ററിക്ക് പകരം പ്രീമിയം ബ്ലാക്ക് സ്റ്റോൺ ലെതർ അപ്പോൾസ്റ്ററിയാണ് ക്യാമോ എഡിഷനിൽ നൽകിയിരിക്കുന്നത്. ബ്ലാക്ക് സ്റ്റോൺ മെട്രിക്സ് ഫിനിഷുള്ള പുതുക്കിയ ഡാഷ്ബോർഡും നൽകിയിട്ടുണ്ട്. സീറ്റുകളിലെ ക്യാമോ ഗ്രീൻ സ്റ്റിച്ചിങ്ങും ഗൺമെറ്റൽ ഗ്രേ ഇന്റീരിയറും കൂടിയാകുമ്പോൾ ക്യാമോ ഹാരിയറിന്റെ അകത്തളം അടിമുടി വ്യത്യസ്തമാണ്. ഹാരിയർ ക്യാമോ എഡിഷൻ സ്റ്റെൽത്ത്, സ്റ്റെൽത്ത് പ്ലസ് എന്നിങ്ങനെ രണ്ട് വേരിയന്റുകളിലായാണ് എത്തുന്നത്. ഓഫ് റോഡിംഗ് സവിശേഷതകൾ വർദ്ധിപ്പിക്കുന്നതിനായി 27,000 രൂപ വില വരുന്ന ഓപ്ഷണൽ അക്സസറി പാക്കേജ് വാങ്ങാനും അവസരമുണ്ട്. എസ് യുയുടെ ഉപകരണങ്ങളിലേക്കോ എഞ്ചിനിലേക്കോ ടാറ്റ നവീകരണങ്ങളൊന്നും കൊണ്ടുവന്നിട്ടില്ല. പുതിയ ഹാരിയർ ക്യാമോ എഡിഷന് 16.5 ലക്ഷം മുതൽ 20.3 ലക്ഷം രൂപ വരെയാണ് എക്സ്ഷോറൂം വില. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. തുടർന്നും ഇതുപോലുള്ള വാഹനവിശേഷങ്ങൾ അറിയുവാനായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാൻ മറക്കരുത്.